ഹായ് ഫ്രണ്ട്സ്, അവർ ഡ്രീം ഫാക്ടറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നമ്മൾ ഇത്തവണയും വ്യത്യസ്തമായ ഒരു ടീമിനെയാണ് പരിചയപ്പെടാൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയിൽ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വിവിധ തരം കേജുകൾ ഉണ്ടാക്കുന്ന ഒരു ടീമിനാണ് പരിചയപ്പെടുന്നത്. ആ ടീമിന്റെ നമ്മുടെ പണിസ്ഥലത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. എവിടുന്നാണോ നമ്മൾ നാട്ടിലെ കടകളിലൊക്കെ കേജ് എത്തുന്ന അവരെ നമുക്ക് പരിചയപ്പെടാം. അവരിന്ന് നമുക്ക് കേജ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. വിവിധ തരം കേജുകളുടെ റേറ്റുകളും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ള കാര്യം പറയും. അതെല്ലാം സെറ്റായിട്ട് ഒരു ടീം തന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവരാണ് നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ട. മുതലാളി പറഞ്ഞ് പണിക്കാരൊക്കെ പരിചയപ്പെട്ട് തന്നെ പരിചയപ്പെടുത്തിയാൽ മതിയെന്ന്. ഇതാണ് നമ്മുടെ ടീം. ചേട്ടാ ഒരു സെക്കൻഡ് ഒന്ന് ശല്യപ്പെടുത്തിയേക്കാം. ചേട്ടന്റെ പേരെന്തായിരുന്നു? സജീവ്, ഗോപു. ഇതാണ് ഇവരുടെ കമ്പനിയുടെ നട്ടല്. പിന്നെ രണ്ടുപേരും മിസ്സിംഗ് ആണല്ലോ ഇന്ന്. അതാരൊക്കെ ആയിരുന്നു? ഭയങ്കര ബന്ധു, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, ഇടപെടാന്ന് വിളിച്ചിട്ട്. ഓക്കെ, ഇതാണ് ഇവരുടെ കേജും കാര്യങ്ങളും. ഇവർ ഓർഡർ അനുസരിച്ചാണ് കേജും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞായിരുന്നു ആദ്യം തന്നെ ഞങ്ങളിൽ വിവിധ തരം കേജുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഓർഡർ കുറച്ച് എന്താണോ ഉള്ള ഓർഡർ അതനുസരിച്ചുള്ള കേജുകൾ ഇവർ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അപ്പൊ തന്നെ നമ്മുടെ മുതലാളി ഉണ്ട്, കണ്ണൻ മുതലാളിയുടെ വെയിറ്റിംഗ് ആണ്. കണ്ണൻ മുതലാളി ഭയങ്കര ചമ്മലൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ. ചിരിപ്പിക്കരുത്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അദ്ദേഹം ആദ്യം തന്നെ ഇന്ന് കേജ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേട്ടാ ഏത് കേജാണ് നമ്മൾ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്? സൺകോണൂറിന്റെ മറ്റേ ആഫ്രിക്കൻ ബേർഡ്, അതിന്റെ കേജ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. അപ്പൊ നമുക്ക് അദ്ദേഹം സൺകോണൂറിന്റെ കൂടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ചേട്ടന്റെ പേര് കണ്ണൻ. നമ്മളിപ്പോ കട എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ് സ്ഥലം പറയേണ്ട? എവിടെയാണ്? കലവൂര് സർവോദയപുരം ചന്തയിൽ ആണ്. കലവൂര് സർവോദയം ചന്തയിലാണ് സ്ഥലം. നമ്മൾ നമ്പരൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ വിളിക്കേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്യാം. ഏതൊക്കെ ടൈപ്പ് കൂടാണ് ഇവിടെ മേക്കിംഗ് ഉള്ളത്? ഇതിപ്പം നെറ്റിന്റെ കൂടുണ്ട്, പിന്നെ അലൂമിനിയത്തിന്റെ ഫ്രെയിമുള്ള കൂടുകളുണ്ട്, തടിയുടെ റീപ്പയുടെ കൂടുണ്ട്. ഓക്കെ, പിന്നെ ബോക്സുകൾ, മുട്ടയിടുന്ന ബോക്സുകൾ, ബ്രീഡിംഗ് കേജസ്, ഫിഞ്ചസ് തൊട്ട് മക്കാവ് വരെ ഉണ്ട്. ഫിഞ്ചസ് തൊട്ട് മക്കാവ് ഉണ്ട്. എല്ലാ ഐറ്റവും എടുക്കും അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പൊ പ്രാവിന്റെ കൂടൊക്കെയാണ് എല്ലാം ഡിസൈൻ പറഞ്ഞാണ് അതിനനുസരിച്ച് ചെയ്തു തരും നിങ്ങൾ? ഇപ്പൊ വെൽഡിംഗ് കൂടുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡിസൈൻ പറഞ്ഞു ആൾക്കാരുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തു തരാൻ റെഡിയാണ്. ഭയങ്കര സൗണ്ട്, ഭയങ്കര ബഹുമാനമൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അല്ലാതെ ഭയങ്കര ഒച്ചയായിരുന്നു ഇവിടെ വന്നപ്പോ. ഇപ്പൊ ഭയങ്കര സൈലന്റ്. ഓക്കെ ചേട്ടാ, ഏതാണ് ഇന്നത്തെ സൺകോണൂറിന്റെ കേജിന്? അപ്പൊ അതിന് എന്തൊക്കെയാണ് നമ്മള് റെഡിയാക്കി വെച്ചിരിക്കുന്നത്? അതിപ്പോ പ്ലൈവുഡ് കട്ട് ചെയ്ത് സൈസ് ആക്കി വെച്ചിരിക്കുക. 18 ഇഞ്ച് ഹൈറ്റ്, ഒരടി വീതിക്ക്. 18 ഇഞ്ച് സൈസ് ഹൈറ്റ്, 18 ഇഞ്ച് ഹൈറ്റും ഒരടി വീതിക്കും ബോക്സ് അടിക്കാൻ പരുവത്തിന് കട്ട് ചെയ്ത്. അതാണ് സൺകോണൂറിന് വേണ്ട ഒരു ബ്രീഡിംഗ് കേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് വേണ്ട എടുത്തു വെക്കേണ്ടത്? നമുക്ക് തടി ഏതൊക്കെ സൈസ് ഒന്ന് കാണിച്ചു തരാമോ? ഇപ്പൊ ഇത് ഏത് സൈസുള്ള ഒരു തടി വേണം? ഇത് 12 ഇഞ്ച് വീതി, 12 ഇഞ്ച് നീളം. 12 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളമുള്ള ഒരു തടി പീസ് വേണം. പിന്നെ വേറെ തടി പീസ് ഉണ്ട്? അത് പിന്നെ 18 ഇഞ്ച് നീളം, 12 ഇഞ്ച് വീതിക്ക്. അതെ, ആ തടിയാണോ? അതെ. ഇത് രണ്ടും ഒരേ സൈസാണ്? 4 ഒരേ സൈസാണ്. 4 ഒരേ സൈസാണ്. 4 മൂല. ഈ താഴത്തെ പീസ് മാത്രം 2 കനം കുറവ്, അതായത് 11 ഇഞ്ചേ ഉള്ളു. 11 ഇഞ്ചേ ഉള്ളു സൈസ്. 12 11 ഇഞ്ച്. അപ്പൊ എന്നാലേ കറക്കാൻ നേരത്ത് ഈ പീസ് 12 ഇഞ്ച് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ കണക്കുകൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാൻ തോന്നുന്നു. അതായത് നമുക്ക് ഇത് എങ്ങനെ അസംബ്ലി ചെയ്യുന്നത് നോക്കിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തിരക്കാം. ചേട്ടാ ഇത് എങ്ങനെയാണ് അപ്പൊ ഈ കൂടിന് എന്തൊക്കെ മെറ്റീരിയൽസ് വേണ്ടത്? അത് വാതിൽ കട്ട് ചെയ്തിട്ട് വിചാരി വെക്കുക. അത് നമുക്ക് കുഞ്ഞുങ്ങളെ എടുത്ത് നമുക്ക് പുറത്തുനിന്ന് ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള കേജിങ് സിസ്റ്റത്തിനുള്ള ഇങ്ങനെയുള്ള ഡോർ ഫിറ്റ് ചെയ്യുക. അത് ഇവിടെ ഇതേപോലെയൊക്കെ റിപ്പുകളൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ? അത് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ നടക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പേടി വരാതിരിക്കാൻ വേണ്ടി ഇതിന്റെ ചെറിയൊരു വിടവ് കൊണ്ട് പോലും കാണാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ബ്രീഡിംഗ് ടൈം ഒക്കെ ആകുമ്പോഴേക്കും ബേർഡ് കുറച്ചുകൂടെ അഗ്രസീവ് ആയിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു പാർട്ടുണ്ട് കയറാനുള്ള. അപ്പൊ മുറിവുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഇത്ര സേഫ്റ്റി ആയിട്ട്. അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ. ഇത് ആഫ്രിക്കൻ ബേർഡ്സ് ഒക്കെ ഇവിടുത്തെ അറ്റം വെച്ച് ഇങ്ങനെ കടിച്ചു കളയാം. ഇതിനകത്തൊരു നെറ്റ് ഉണ്ടല്ലോ, ഇത് എന്താ? മേളോട്ട് ഗേണി കണക്ക് ഇപ്പൊ താഴത്ത് ബ്രീഡിംഗ് കേജിൽ നിന്ന് മുകളിലോട്ട് പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മെഷ് കമ്പി ഇവിടെ പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് എന്താ ഈ ഹോൾ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ? ഒരു കമ്പ് കുത്തി വെക്കണം, പറന്ന് വന്നിരിക്കാൻ. ഒരു കമ്പ് കുത്തി വെക്കുകയാണെങ്കിൽ അത് പറന്ന് വന്ന് കയറാൻ വേണ്ട. ചേട്ടൻ കൂട്ടുകാർ അവിടെ നിന്ന് ചിരിപ്പിക്കുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ബലം പിടിച്ചൊക്കെ നിൽക്കുക, ഞാൻ ചിരിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ശ്രമിക്കാം മാക്സിമം. ഓക്കെ, ഇതൊന്ന് അസംബിൾ ചെയ്ത് കാണിച്ചു തരാമോ? വൈകുന്നേരം കൂലി മേടിക്കണ്ടെന്നുള്ള ധാരണ അവർക്കുണ്ട്, അതുകൊണ്ട് അധികം ചിരിപ്പിക്കത്തില്ല. കൂലിയൊക്കെ ഉണ്ടോ എന്നാണ് അവര് ചോദിക്കുന്നത്. ഇപ്പൊ ഇത് എത്ര ഇഞ്ചിന്റെ മുള്ളാണ് ചേട്ടാ ഉപയോഗിക്കുന്നത്? 1.17 1.5 ഇഞ്ചിന്റെ ആണി മതി. പടപടാന്ന് പരിപാടി നീങ്ങുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ മുഴുവനും ഓർഡർ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞത് ശരിയാണോ സംഭവം? ഇപ്പൊ നമുക്കിപ്പോ ചോദിക്കാം, ഇപ്പൊ സിംഗിൾ പീസ് ആയിട്ട് ഒരു ബോക്സ് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ, അയക്കുമോ?
ഒരാഴ്ച. അപ്പൊ നമുക്ക് അക്കൗണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എമൗണ്ട് എത്രയാണെന്നുള്ള പറഞ്ഞു തരും. ഇപ്പൊ ഏക കേജിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാന്നാണ് അവർ പറയുന്നത്. ഹോൾസെയിലും റീറ്റെയിലും. ഇവിടുത്തെ ബോക്സുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഹോൾസെയിലാണ് കൂടുതലും തോന്നുന്നു എല്ലായിടത്തും. ആലപ്പുഴക്കാർക്ക് ഡയറക്റ്റ് വന്ന് ഇവിടെ തന്നെ മേടിക്കും അല്ലേ? എല്ലാ ദിവസവും ഉണ്ട് ഇവിടെ ഷോപ്പ് ഇപ്പം? ഞങ്ങള് രാത്രി 11 മണി വരെ രാത്രി 11 മണി വരെ ദിവസം ഉണ്ട് പരിപാടി. നിങ്ങളൊരു കട ഉണ്ടായിരുന്നല്ലോ പണ്ട്, ഇപ്പൊ കടയില്ല, അത് ഇനി അടുത്ത ഷോറൂം ആക്കാനുള്ള പരിപാടിയാണെന്ന് കേട്ട്. കട അവിടെ ഉണ്ട്, കട വിട്ടിട്ടില്ല. കട വിട്ടിട്ടില്ല. വട കൊടുക്കുന്നു, ഇവിടുന്ന് സാധനം ചെയ്ത് വെക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ അത് ഇതുവരെ നടന്നിട്ടില്ല. ഓക്കെ, അപ്പൊ സാധനമൊക്കെ റെഡിയാക്കി അവിടെ ഒരു ഡിസ്പ്ലേ ഏരിയ ആക്കി മാറ്റി വരും അടുത്ത് തന്നെ. ഇടയ്ക്ക് 1.5 ഇഞ്ചാണ് ഈ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഈ ഹോളിന് എന്തെങ്കിലും കണക്കുണ്ട്? ഇത്ര വൃത്തം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? 2 ഇഞ്ച് റൗണ്ടിലുള്ള ഹോളാണ് അതിനകത്തോട് കയറാൻ വേണ്ടല്ലേ? സൺകുണൂറിന്റെ ഒരു സൈസ് അനുസരിച്ചുള്ളതാണല്ലേ? ഇപ്പൊ ഏകദേശം ബോക്സിന്റെ രൂപത്തിൽ സംഭവം റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ഇതാണ് നോർമൽ ഒരു ബോക്സിന്റെ ഷേപ്പ് വന്നത്. ഇപ്പൊ ഇതിന്റെ സൈസ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കോ. ഈ ഒരു ഏരിയ എന്ത് സൈസാണ് വേണ്ടത്? ഇത് 12 ഇഞ്ച് വീതി, 12 ഇഞ്ച് വീതി, 18 ഇഞ്ച് ഹൈറ്റ്. ഇങ്ങോട്ടുള്ള തള്ള വരുമ്പോ ഒരു 13 ഇഞ്ച് വരും. 13 ഇഞ്ച് വരും. അത് കണക്കാക്കി എടുത്തോണല്ലേ? ഇപ്പൊ നമുക്ക് സാധാരണക്കാരനെ വിചാരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? വലിയ പാടുണ്ട് ഇത്? സിമ്പിൾ ആയിട്ട് എടുക്കാം. അതിനനുസരിച്ചുള്ള പ്ലൈവുഡ് തടികൾ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇത് അസംബിൾ ചെയ്യുക ഈ ഒരു കണക്കൂട്ടിൽ വെച്ചിട്ട്, നിങ്ങളുടെ ആവശ്യമുള്ള കേജ് ഏതാണെന്ന് വെച്ചാൽ. ഇനി എന്താണ് ഈ കേജിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്? ചാനൽ എന്തിനാ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അപ്പം ചാനൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. ഓക്കെ, ഇത് അതേ ഇഞ്ചിനുള്ള ചാനലാണ്. ഈ ചാനൽ തന്നെയല്ലേ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹോളിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്? എല്ലാ സൈഡിലും മസ്റ്റായിട്ട് ചാനൽ വേണം അല്ലേ? ചെറിയ ബോക്സിന് ഇത് സണ്ണ് ഭയങ്കര ആണല്ലേ? നമ്മൾ ഈ കേജ് മേക്കിംഗ് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം വ്യത്യസ്ത ടൈപ്പ് കേജുകൾ കാണിച്ചു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ അതിന്റെ വിലയും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളതും അതിന്റെ സൈസും കാര്യങ്ങളും എല്ലാം നമുക്ക് കണ്ണൻചേട്ടൻ ഇപ്പൊ പറഞ്ഞു തരുന്നതാണ്. ആദ്യമേ നമുക്ക് ഇതിന്റെ അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, സാറിനൊന്ന് നോക്കാം. മാക്സിമം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പറ്റുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ പ്ലൈവുഡും കാര്യങ്ങളും ഇങ്ങനെയുള്ള ചെറിയ അസംബിൾഡ് വസ്തുക്കൾ നമുക്ക് തന്നെ ഒപ്പിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
ഇപ്പം സൺകോണൂറിന്റെ കേജ് റെഡിയായി. ഭയങ്കര തീർച്ചയാണ് ഒറ്റയടിക്ക് പരിപാടി. എത്ര ഒരു 10 മിനിറ്റ് വേണ്ടല്ലോ ഈ പരിപാടി അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ കട്ടിങ്ങും കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ കേജിനകത്ത് വെച്ച് കൊടുക്കും. ഒന്നെങ്കിൽ ഹാങ് ചെയ്ത് അല്ലെങ്കിൽ തൂക്കി അവിടെ ഇങ്ങനെ വെച്ചിട്ട് കിളി അകത്ത് കയറി ഇപ്പൊ കുതിഴി കയറി മുട്ടയിടുകയാണെങ്കിൽ നമുക്ക് അതിന്റെ കേജും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ പ്രത്യേകം ഡോറും കാര്യങ്ങളൊക്കെയാണ്. അത് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ലോക്ക് ചെയ്യാനുള്ള സൗകര്യം എല്ലാം കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതാണ് സംഭവം. നമ്മളിപ്പോ ഇങ്ങനെ ഒരു സൺകോണൂറിന്റെ ഒരു കേജ് നമുക്ക് ചെയ്തെടുക്കാൻ എന്താണ് കോസ്റ്റ് വരുന്നത്, എന്താണ് ചെലവ് അതിന്റെ? ഇതിപ്പം 650 രൂപയുടെ അടുത്ത് വരും. 650 രൂപ. നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്? എന്താണ് റേറ്റ്? 800 രൂപ അടുത്താണ്. നമ്മൾ സത്യസന്ധമായിട്ട് വിളിക്കാനും റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതാണ് അവരുടെ മാർജിനും കാര്യങ്ങളൊക്കെ 850 രൂപ ആവും ഇതിന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ കേജുകളൊക്കെ ഇവിടുന്ന് മേടിക്കാൻ പറ്റുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? വേറെ ടൈപ്പ് ഇത് ഏത്? ആ, ഇത് കോക്ടെയിലിന്റെ 350 രൂപയാണ് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവരിത് എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അതിന്റെ മറ്റേ എന്താ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ടായിരിക്കും എക്സ്ട്രാ ആയിട്ട്. അത് പാർസല് അവര് അടച്ചെടുത്താൽ മതി. അവരടച്ചെടുത്താൽ മതി, കിട്ടുമ്പോ അത് കൊടുത്തിട്ട് മേടിക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങൾ APS വഴിയാണെന്ന് തോന്നുന്നല്ലോ. ഓക്കെ, ആലപ്പുഴ പാഴ്സൽ സർവീസ്. അപ്പൊ ആലപ്പുഴക്കാർ തന്നെയാണ് എല്ലാവരും എത്തിക്കുന്ന പരിപാടിയൊക്കെ. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള കേജ് ആയിരുന്നിട്ട്? കോക്കറ്റെയിൽ. ഇത് എന്ത് സൈസാണ് വരുന്നത് കോക്കറ്റെയിലിന്റെ? ഇത് 12 ഇഞ്ച് നീളം 8 ഇഞ്ച് സ്ക്വയർ വരുന്നുണ്ട്. 12 ഇഞ്ച് നീളം 8 ഇഞ്ച് സ്ക്വയർ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കേജിങ് സൈസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഏതാണ് കേജ് സെറ്റ്? ആഫ്രിക്കൻ ബേഡ്സ് അല്ലേ? ഏതായിരുന്നു? ആഫ്രിക്കൻ ലവ് ബേഡ്സ് ചേർന്നതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. എല്ലാത്തിനും ഈ ചെറിയൊരു ഹോൾ ഇട്ട് വെച്ചേക്കുമല്ലേ ഈ സ്റ്റിക്ക് കയറിയൊക്കെ. എന്നിട്ട് ഇതിനകത്ത് നെറ്റ് ഉണ്ടോ ഇതിനൊക്കെ? ഇതിനൊന്നും ആവശ്യമില്ല, ഇച്ചിരി ആഴം കൂടിയാനാണ് തോന്നുന്നു വേണ്ടത്. അപ്പൊ എല്ലാത്തിനും ഇതേപോലെ സേഫ് ലോക്ക്. പിന്നെ ഏതൊക്കെ കേജ് ആണ് ചെയ്യുന്നത്? പിന്നെ ഏതോളം എടുത്ത് കാണിക്കും. ഇത് ഹോൾ അടിച്ചിട്ടില്ല. അവിടെ എവിടെ ഒരെണ്ണമുണ്ട്. ഇത് ലവ് ബേഡ്സിനാണ്. ഇതെന്ത് സൈസാണ് വരുന്നത്? ഇവിടെ ഹോളിട്ട് കയറും. ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് മാത്രം. ഓക്കെ, ഇതിപ്പോ നമ്മളൊരു മെഷീന്റെ കൂടിനകത്ത് വെച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ് പല കാര്യങ്ങൾ. പിന്നെ വേറെ ഏതൊക്കെ കേജാ ചെയ്യുന്നത്? പിന്നെ നെറ്റിന്റെ കൂടുണ്ട്. നെറ്റ് വളച്ചിട്ട് അലൂമിനിയം ഫ്രെയിം വന്നിട്ടുള്ള കൂടുകളുണ്ട്. തടിയുടെ റീപ്പ കൂടുണ്ട്. അലൂമിനിയം ഫ്രെയിം വന്നിട്ട് അതേ നെറ്റ് പിടിപ്പിച്ച കൂടുകളാണ്. അതേ നെറ്റ് പിടിപ്പിച്ച കൂടുണ്ട്. ഇപ്പൊ പ്രാവിന്റെ കൂടുകൾ അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. പ്രാവിന്റെ നെറ്റ് കൂടാണ് ചെയ്യുന്നത്. 10 അടി നീളം 2 അടി തള്ളു പുറകിലോട്ട് 1 അടി ഹൈറ്റിന്റെ 4 കള്ളിയായിട്ട്. ഈ തടിക്കൂടുകളല്ല വെൽഡിംഗ് കൂടുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫുൾ ഹോൾസെയിൽ പരിപാടി പിടിച്ചിട്ടുണ്ടല്ലോ ഇവിടുത്തെ നാട്ടിലെ പരിപാടി. അപ്പൊ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കേജ് ഉണ്ടെങ്കിലും നമുക്ക് കണ്ണൻ ചേട്ടനെ വിളിക്കാവുന്നതാണ്. ഇപ്പം കണ്ണൻ ചേട്ടന്റെ വീട്ടിൽ കുറച്ച് ബേഡ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ പോയി കാണുന്ന പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആൾക്കാരൊക്കെ വിളിക്കുന്നതായിരിക്കും. വളരെ സന്തോഷമായിരിക്കുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ. നമ്മുടെ കണ്ണൻ ചേട്ടന്റെ സ്റ്റാഫ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവര് പണിയെടുക്കാതെ റെസ്റ്റ് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവരെ ഇവിടെ ഇരിപ്പുണ്ട് ആൾക്കാര്. അവരാണ് ഈ വീഡിയോ ചെയ്തതിൽ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്ന. അപ്പം അവർ ഡ്രീം ഫാക്ടറിയുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് വിടുക. അപ്പോഴേക്കും താല്പര്യമുള്ളവർ വാട്സാപ്പ് ചെയ്ത് നമുക്ക് കണ്ണൻ ചേട്ടനെ വിളിക്കാവുന്നതാണ് ബാക്കി കാര്യങ്ങളൊക്കെ തിരക്കാനായിട്ട്. കണ്ണൻ ചേട്ടന്റെ കടയിൽ പോയി നമ്മൾ കേജ് മേക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് കിളികളും കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹം എങ്ങനെയാണ് ഈ ബ്രീഡിങ് കേജുകൾ കൂടുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ആഫ്രിക്കൻ ബേഡ്സിന്റെ കളക്ഷൻസ് ഉണ്ട്, ചെറുതായിട്ട് സെയിലും ഉണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നമ്മുടെ പ്രിയ പത്നിയും ഉണ്ട്, പിന്നെ അനിയത്തിയുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഇവരാണ് നമ്മുടെ കേജ് മേക്കിങ്ങിൽ അവിടെ ഇവൻ ലീവ് എടുക്കുന്ന സമയത്ത് ഇവരാണ് മിക്കവാറും വന്ന് സഹായിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതിനു വേണ്ടിട്ട് മാത്രമാണ് ഇവനെ പിടിച്ചുകൊണ്ട് നിർത്തിയത്. അപ്പൊ ചേച്ചി പേരെന്തായിരുന്നു? സജിന. സനൂജ. അപ്പൊ ഇവര് പാർട്ട് ടൈം ആയിട്ട് അവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കേജ് മേക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇവരില്ലേലും ഭീഷണിയൊന്നും ഇല്ലല്ലോ, സ്റ്റാഫ് ഇല്ലെങ്കിലും നമുക്ക് ഓടിക്കാവുന്ന കാര്യമുള്ളല്ലേ? വേറെ രക്ഷയില്ല, അവിടെ കൊണ്ട് നിർത്തിയേ പറ്റത്തുള്ളൂ. ആണല്ലേ? ഭയങ്കര വിളിച്ചിരുത്തി ആക്ഷേപിക്കുകയാണ് തന്നെ, ഒരു രക്ഷയില്ല. അപ്പോഴേക്കും ഇവരാണ് ഫുൾ സപ്പോർട്ട് തന്നത് കേജിന്റെ കാര്യത്തിലും കിളിയുടെ കാര്യത്തിലും. നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് ഒരു കേജൊക്കെ ഒന്ന് റെഡിയാക്കി ഇടണം. അപ്പൊ ചേച്ചി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ചെറിയൊരു കിളിയുടെ സെറ്റപ്പാണ് നമുക്ക് വീഡിയോയിലൊക്കെ തുടങ്ങാൻ പറ്റുന്നത്. ചെലവ് കുറഞ്ഞ മാർഗത്തിൽ സ്വന്തമായിട്ട് മേക്ക് ചെയ്ത കേജ് സിസ്റ്റം ആണ് എല്ലാം കാണിക്കുന്നത്. ചേട്ടാ ഇത് ആദ്യം ഏതാ ബേഡ്സ് ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട്? ഇവിടെ കോക്കറ്റയിലുണ്ട്. ഇപ്പൊ ഇത് എന്താണ് ഇതിന്റെ ഒരു മാർജിൻ പ്രൈസ് എന്താണ്? 3500 3500. ഇതൊരു കൺഫേം ബീഡിംഗ് പെയർ ആണ് ഇത്? ഇത് നോക്കി ഡേനെ എടുത്തിട്ടില്ല, എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളല്ലേ? കുഞ്ഞുങ്ങളായിരുന്നു. ഇപ്പം അപ്പൊ ഇവരുടെ ബ്രീഡിംഗ് കേജ് ഇവിടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇതല്ലായിരുന്നു കൂട്, ഇതിനെ ഞാൻ പിടിച്ചിട്ടത് ഇതിനു വേണ്ടി വെച്ചാൽ പറക്കാൻ വേണ്ടി എടുത്തിട്ടത്. ഇപ്പൊ ഈ കോക്കറ്റയിലൊക്കെ ആണെങ്കിൽ എത്ര നാളെടുക്കും ഇതൊന്ന് ബ്രീഡിംഗ് ആയി എടുക്കാനായിട്ടൊക്കെ? 7 മാസത്തോളം എടുക്കും ബ്രീഡിംഗ് ഏജ്. എത്ര കുഞ്ഞുങ്ങളെ കിട്ടും നമുക്ക് അതിൽ നിന്ന്? 3 4 കിട്ടും. എത്ര ദിവസമാണ് അതിന്റെ ബ്രീഡിംഗ് ടൈം അല്ലെ എഗ് വിരിഞ്ഞ് കിട്ടാനുള്ള സമയം എന്ന് പറയുന്നത്? 21 ദിവസം കിട്ടും. അതുകൊണ്ട് ഒരു കുഞ്ഞിനൊക്കെ എന്താ മാർക്കറ്റ് പ്രൈസ് വരുന്നത്? കുഞ്ഞിന് 2100 ഉണ്ട്. 1100 ഉണ്ട്. അപ്പൊ ഇപ്പൊ കുഞ്ഞൊക്കെ ആകുമ്പോ സമയത്ത് ഇവിടുന്ന് റെഡിയാണ്, സെയിലൊക്കെ ഉണ്ട്. ഇതിപ്പോ വെള്ളം കാര്യങ്ങളൊക്കെ ഇതിനെന്താ ഡ്രോപ്പറാണ് കാര്യങ്ങളൊക്കെ? ഇത് ഇവിടെ തന്നെ വന്ന് കുടിക്കുകയോ ചെയ്തോളൂ? ഓക്കെ. അതെ, നമുക്ക് വേണ്ടി ഡെമോയ്ക്ക് വേണ്ടിട്ട് വെള്ളം വന്ന് കുടിക്കുന്നുണ്ട് ചോദിച്ചപ്പോ തന്നെ. താങ്ക്സ്. ഇന്ന് നമുക്കിപ്പോ ഈ സത്യം പറഞ്ഞ ഈ പ്രാവുകളൊപ്പം തന്നെ ഈ നമ്മുടെ ആഫ്രിക്കൻ ബേഡ്സിനെ വളർത്തുന്ന വലിയ പാടുള്ള കാര്യമാണ്. സിമ്പിൾ ആണ്, വലിയ മെനക്കെടുന്നില്ല. വെള്ളം കൊടുത്തിട്ട് പോവാ. വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരുത്തുന്നില്ല. ഇതിനെയൊക്കെ സംഘടിപ്പിക്കാനാണോ പാട്? ഇവരെയൊക്കെ മേടിക്കാനും കളക്ട് ചെയ്യാനൊക്കെ ഉള്ള പാട് മാത്രമല്ല, നല്ല നോക്കി മേടിക്കണം. പുറത്തുനിന്ന് വരുന്നതിൽ അത്ര വിശ്വസിക്കാൻ ചാൻസ് ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ വേറെ ഏതാണ് ബേർഡ് ഉള്ളത്? ബ്ലൂ ഗ്രീൻ ചിക്ക്. ഏതാണ്? ഇതാണോ? ഇത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. കാര്യം മഴ ആയത് പറഞ്ഞാൽ ഷീറ്റൊക്കെ ഇട്ട് വെള്ളം വേണാത്ത രീതി എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഇപ്പൊ ഇവര് ബ്രീഡിംഗ് സെറ്റ് ആണ് ഇവരുള്ളത്? ബ്രീഡിംഗ് സെറ്റ് ആണ്. ഇവർക്ക് എന്താ റേറ്റ് വരുന്നത്? ബ്ലൂ ഗ്രീൻ 22 രൂപ ഉണ്ട് ഒരു പെയർ അല്ലേ? ബ്ലൂ ഗ്രീൻ ചിക്ക് അല്ലേ? ഇവരുടെ കുഞ്ഞുങ്ങള് കൊടുക്കാറുണ്ടോ? ചിക്കാണല്ലേ? മുട്ടയിടാറായി വന്നതേ ഉള്ളൂ. മുട്ടയിടാറായോ? ഓക്കെ. ഇവർക്ക് അകത്തൊരു ബ്രീഡിംഗ് കേജും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കയറി നോക്കാം എന്താണ് ഇവരുടെ കാര്യങ്ങളൊക്കെ. തുറക്കാലോ ഏട്ടാ? ഇഷ്ടംപോലെ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കാരണം നമുക്ക് മെനക്കെടണ്ട. നമുക്ക് കാണാൻ പറ്റും. 2 പേരുണ്ടല്ലേ? ഇപ്പൊ ഇവരുടെ ഒരു കേജില് ഇവർ 2 പേരെ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഒരു പേര് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ, വേറെ കൂടുതൽ ബഹളമായിരിക്കും. ഓക്കെ. ഇവര് എഗ്ഗിങ് ടൈം ഒക്കെ ആകുമ്പോ ഭയങ്കര ദേഷ്യമാണെന്ന് പറയുന്നത് ശരിയാണോ? അപ്പൊ നമ്മുടെ ഈ കേജും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊട്ടിക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടോ? ബോക്സ് ഒക്കെ പഠിച്ചു കൂട്ടിയിടും. ചിലപ്പോ ആ ബോക്സ് കാണുമ്പോ അറിയാൻ പറ്റും. ആണല്ലേ? മാറ്റിയതാണ്, അതിന്റെ അകത്തുനിന്ന് പിടിച്ച് മാറ്റിയതാ കുറച്ച് ദിവസത്തേക്ക്. ഓക്കെ. പിന്നെ ഏതാണ് ഇവിടെ ബേഡ് ഉള്ളത്? പിന്നെ ഏതാണ് ബേഡ് ഉള്ളത് ചേട്ടാ? അതിന്റെ അകത്ത് കിടക്കുന്നത് ഇതിനകത്ത് ഇപ്പുറത്തുണ്ടല്ലേ? സത്യം പറയാം, നമ്മൾ കേജ് ചെയ്ത സമയത്ത് ബ്രീഡിംഗ് കേജ് സെറ്റ് സമയത്ത് നമുക്ക് ഉണ്ടായിരുന്നത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്? മുട്ടയിടാൻ കയറിയിട്ടിരിക്കുകയാണ് ഒരു പേരുള്ളത്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും ചെറുതായിട്ട്. പുറത്തുണ്ടല്ലേ? ഇപ്പൊ എഗ് ഇട്ടുണ്ടോ ഇവരിപ്പോ? തുറന്നു നോക്കാം. ഇല്ല, ഇതിനകത്ത് എഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇവരേതാണ് ചേട്ടാ ബ്രീഡ് ചെയ്തിരുന്നത്? ഇത് യെല്ലോ ഷെയ്ഡും ബ്ലൂ സിനമണും ഉണ്ട്. യെല്ലോ ഷെയ്ഡും ബ്ലൂ സിനമണും അല്ലേ? ഇത് പറഞ്ഞ ഈ ആഫ്രിക്കൻ ബേർഡ്സ് ഒക്കെ നമ്മളോട് ഇണങ്ങുമോ? ഇണങ്ങില്ല, നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കും, പറന്നു പോകത്തൊന്നും ഇല്ലല്ലോ. കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെല്ലാം പറന്ന് വരുന്ന കുഞ്ഞുങ്ങളായിരുന്നു ഇവിടെ. അതിനൊക്കെ കൊടുക്കുക. ആണോ? ഈ ബ്ലൂ സിനമൺ ഇവന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താണ് ഇവിടെ റേറ്റ് കൊടുക്കുന്നത്? ബ്ലൂ സിനമൺ 10 രൂപ ഉണ്ട്. ഇതിന് യെല്ലോ ഷെയ്ഡിന് 6 രൂപ 7 രൂപയൊക്കെ ഉണ്ട്. 6 രൂപ 7 രൂപയൊക്കെ ഉണ്ട് ഈ ആഫ്രിക്കൻ ബേർഡിന്റെ കുഞ്ഞ്. ഇവിടെ 2 പേരുണ്ടല്ലോ, ഇവരാണ് ഒരു ആദ്യത്തെ കിളികളാണ് ഇവിടെ. ഏതാണ് അവര്? അത് ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡും. ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡും ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാര്യം അപ്പുറത്ത് ഈ ഷീറ്റ് ഇട്ട് കവർ ചെയ്തിരിക്കുന്ന നമുക്ക് വ്യക്തമാകാൻ പറ്റത്തില്ല. നമുക്ക് എന്നാലും തുറന്നൊക്കെ നോക്കാം. അവര് ഉണ്ട്. ബ്ലൂ ചിക്കും യെല്ലോ ഷെയ്ഡും അല്ലേ? അവര് നന്നായിട്ട് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ട് നമുക്ക് വേണ്ടിട്ട്. എന്നിട്ട് ഇവർക്ക് പ്രധാന തീറ്റ എന്താണ് കൊടുക്കുന്നത്? കടല വെള്ളത്തിട്ട് കൊടുക്കും. കടല വെള്ളത്തിട്ട് കൊടുക്കും. പിന്നെ സൺഫ്ലവർ തിനൊക്കെ കൊടുക്കും. സൺഫ്ലവർ തിന കാര്യങ്ങളൊക്കെ. ഇവർക്ക് അസുഖങ്ങളൊക്കെ കാര്യമായിട്ട് വരാറുണ്ടോ? അസുഖങ്ങളൊന്നും വരാറില്ല. അതാണ്, നമുക്ക് വളർത്താനും എളുപ്പമാണല്ലേ. വീട്ടിൽ ആർക്കാണെങ്കിലും നോക്കാം. കണ്ണൻ ചേട്ടൻ ഒരു ചായ കൊടുത്താൽ കുറച്ചുകൂടെ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നു. ഭയങ്കര കുനിയാനായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഏതാണ് ഏറ്റവും ഇവിടെ ഉള്ള ബേർഡ്സ്? മുകളിലൊക്കെ കുറച്ച് ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ കവർ ചെയ്യാൻ കാര്യം എങ്ങനെയാണ് ഈ ബ്രീഡിംഗ് കേജുകൾ കിളികളുടെ കൂടുകളിൽ സെറ്റ് ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇങ്ങനത്തെ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്ത ബ്രീഡിംഗ് കേജുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു പ്ലൈവുഡിന്റെ ഒക്കെ എന്തോരം ലൈഫ് ഉണ്ടാവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഇതൊരു 5 വർഷമൊക്കെ നിൽക്കും. 5 വർഷത്തൊക്കെ നിൽക്കും. ഇതന്നെ നമുക്ക് വേണമെങ്കിൽ ക്വാളിറ്റിയുള്ള തടിയിൽ കൂടുതലും ഉണ്ടാക്കാൻ ചെയ്തിട്ടില്ലേ? ഇതൊക്കെ തടിയിലും ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. പിന്നെ ഏതാണ് ഇവിടെ ഉള്ള ബേർഡ്സ് എന്ന് പറയാമോ? ഇത് പൈനാപ്പിൾ.
ഇത് 20 രൂപ ഉണ്ട്. 20,000 രൂപ ഉണ്ട്. ഇതേതാണ് കളർ? ഏതായിരുന്നു? പൈനാപ്പിൾ കൊണൂർ. പൈനാപ്പിൾ കൊണൂർ എന്ന് പറയുന്ന ആണ്. ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ് ഇവിടുത്തെ. അതെ അതെ. ഇത് ഒരു വട്ടം കഴിഞ്ഞു. 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. സെയിലൊക്കെ നടക്കുന്നുണ്ടോ? കൊടുത്തു, കുഞ്ഞുങ്ങളെല്ലാത്തിനും കൊടുത്തു. ആണോ? അപ്പൊ ഇപ്പൊ നമുക്കിപ്പോ നമ്പറിൽ കാണുന്ന വിളിക്കുവാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബുക്ക് ചെയ്തിടാനോ അങ്ങനെയൊക്കെ സാധിക്കുമോ? അങ്ങനെയൊക്കെ കൊടുക്കാൻ റെഡിയാണ്. അത്യാവശ്യം ചെറുകിട രീതിയിലുള്ള ഒരു ആഫ്രിക്കൻ ബേർഡ്സിന്റെ ചെറിയൊരു കളക്ഷൻസ് അല്ലേ? ഇപ്പൊ ഈ പുതുതായിട്ട് ഈ ആഫ്രിക്കൻ ബേർഡ്സ് തുടങ്ങുന്നവർക്ക് എന്തെങ്കിലും ഉപദേശം, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടോ? നമ്മൾ പേടിക്കാതെ വാങ്ങിച്ചിടുക. 1-2 വട്ടം വളർത്തുക. ഒരു 10 രൂപ വളർത്തുവാണെങ്കിൽ അത് വർഷത്തിൽ ഗുണം ഉണ്ടാവും. വർഷത്തിലൊരു ഗുണം ഉണ്ടാവുമല്ലേ? നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ആഫ്രിക്കൻ ബേർഡ്സ്. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ട് ഇവിടെ. ഇവരാരാണ് ചേട്ടാ? ഇത് സിനമണും ഗ്രീൻ ചിക്കും. സിനമണും ഗ്രീൻ ചിക്കും. അതൊരു തടിയുടെ ഇതാണോ അതിനകത്ത് കേജ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അതെങ്ങനെയാണ്? അത് തടിയുടെ പോതാണോ? അത് ബോക്സ് അടിച്ചിട്ട് തടി അറുത്തതിന്റെ തൊലി വെച്ച് തറച്ചിരിക്കുകയാണ്. മറ്റേ തടിയുടെ തൊലി ഭാഗം വെച്ച് കവർ ചെയ്തെടുത്തല്ലേ? ഇവര് 3 പേര് ഇടുന്നോണ്ട് കുഴപ്പമില്ലേ? അതിന്റെ കുഞ്ഞുങ്ങളാണ്. അതിന്റെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഈ കുഞ്ഞുങ്ങളാകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ പ്രത്യേകം ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാനിവിടെ കൊടുക്കുന്ന കടല മെയിനായിട്ട് കൊടുക്കുന്നത്. കടല വെള്ളത്തിൽ. അല്ല, ഈ ആഫ്രിക്കൻ ബേർഡ്സിന് നമ്മൾ കൈ കൊണ്ട് തീറ്റ കൊടുക്കുന്നുണ്ട്. അത് കുഴപ്പമാണ്. കുഞ്ഞുങ്ങളെ എടുത്തിട്ടാണ് ഹാൻഡ് ഫീഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ആഫ്രിക്കൻ ബേർഡ്സ് ആർക്കും ചെറുകിട രീതിയിൽ ഇതേപോലെ തുടങ്ങാവുന്നതാണല്ലേ? അപ്പം നമുക്ക് ചെറിയൊരു എപ്പിസോഡിന് വേണ്ടി കണ്ണൻ ചേട്ടൻ നമ്മുടെ കിളികളെയും കാര്യങ്ങളും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ചെറിയൊരു സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ബേർഡ്സിന് നമുക്ക് വേണമെങ്കിൽ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്യാം. ഒപ്പം തന്നെ ഇതാണ് ബ്രീഡിംഗ് കേജുകൾ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഡെമോയും കൂടിയാണ് ഈ വീഡിയോയിൽ. അപ്പൊ അവർ ഡ്രീം ഫാക്ടറി കാണുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.